ഹലോ ഗായ്സ്, എല്ലാവർക്കും 10th August 2021 ഡെയിലി ഹിന്ദു ന്യൂസ് പേപ്പർ അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ എല്ലാ നോട്ട്സും എൻ്റെ ടെലഗ്രാം ചാനലിലെ അഭിജിത്ത് പ്രകാശിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ന്യൂസ് പേപ്പർ ഓവർവ്യൂവിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ന്യൂസ് എന്ന് പറയുന്ന IPCC ഇൻ്റർ ഗവൺമെൻറ്റൽ പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞ ഒരു പാനലിൻ്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസും, കാരണം ഇതിൻ്റെ ഏകദേശം 3 ആർട്ടിക്കിൾസ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ആ 3 ആർട്ടിക്കിൾസ് നമുക്ക് ക്ലബ് ചെയ്ത് നോട്ട് എഴുതി എന്തൊക്കെയാണ് ഇതിൻ്റെ എഫക്റ്റെന്നും അതിൻ്റെ പ്രശ്നങ്ങളെന്നും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, അടുത്ത രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ UNSC അല്ലെ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിലെ മീറ്റിങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഇപ്പോൾ ഞാൻ ഇന്നലെയും പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് ഇപ്പോൾ ഈ ഒരു മാസത്തിൽ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ പ്രസിഡൻസി വഹിക്കുന്നത് ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ നടന്ന ഒരു മീറ്റിങ്ങിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അതിൻ്റെ ഒരു മെറിടൈം സെക്യൂരിറ്റി അല്ലെ ഓഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി കാര്യങ്ങളെക്കുറിച്ചൊരു മീറ്റിംഗ് നടത്തി. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ആ ഒരു മെറിടൈം അല്ലെ ഓഷൻ സെക്യൂരിറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇൻ്റർനാഷണൽ നിയമങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നത് തന്നെയായിരുന്നു. ഇൻ്റർനാഷണൽ നിയമങ്ങളിലെ ഓഷൻസ് ബേസ് ചെയ്തിട്ടുള്ള ഇൻ്റർനാഷണൽ നിയമങ്ങൾ പറയുന്ന UN ക്ലോസ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. യുണൈറ്റഡ് നേഷൻസിൻ്റെ തന്നെ ഒരു പാർട്ടാണ് യുണൈറ്റഡ് നേഷൻ കൺവെൻഷൻ ഓഫ് ലോ ഓഫ് സീസ് എന്ന് പറയും UN ക്ലോസ്. അപ്പോൾ UN ക്ലോസിൽ പറയുന്ന അതേ കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള കുറേ പോയിൻറ്റുകൾ, ഒരു 5 പോയിൻറ്റുകളാണ് യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ ഇന്ത്യ ഇന്നലെ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയിരിക്കുക. ജസ്റ്റ് ഒന്ന് വൺ ലൈനറായിട്ട് ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഓക്കെ, അടുത്ത് താഴോട്ട് പോകുന്ന സമയത്ത് ഇൻഡിപെൻഡൻസ് ഡേയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. അതും വേറെ ഒന്നുമില്ല, ഈ വർഷത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ തീം എന്ന് പറയുന്നത് നേഷൻ ഫസ്റ്റ് ഓൾവേസ് ഫസ്റ്റ്. അതായിരിക്കും ഇൻഡിപെൻഡൻസ് ഡേയുടെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത്. ഇത് 75-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻസ് നടക്കുന്നതിൻ്റെ കാര്യം ഭാഗമായിട്ട് പറയുന്നതാണ്. പിന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മുടെ COVID-19 ആയതുകൊണ്ട് തന്നെ കൾച്ചറൽ സെലിബ്രേഷൻസോ അങ്ങനെ ഒന്നും കുട്ടികളുടെ പരിപാടികളോ അങ്ങനെ ഒന്നും കാണത്തില്ലായിരിക്കും ഈ വർഷം. പിന്നെ അതുപോലെ തന്നെ ജമ്മു ആൻഡ് കാശ്മീരിലെ ഡ്രോൺ ഇഷ്യൂ നമുക്കറിയാം, ഡ്രോൺ വന്ന അത് കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ല സർവൈലൻസ് ഇഷ്ടംപോലെ അതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോൺ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് കറക്റ്റായിട്ടൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും ഉണ്ട്, SOP ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇത്രയാണ് ഫസ്റ്റ് പേജിൽ വരുന്നത്. പിന്നെ റീജിയണൽ ന്യൂസ് ഒന്നും എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനൊക്കെ സ്കിപ്പ് ചെയ്യാം. നേരിട്ട് നമുക്ക് എഡിറ്റോറിയൽ സെക്ഷനിലേക്ക് പോകാം. എഡിറ്റോറിയൽ സെക്ഷനിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ന്യൂസ് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ ഇറാനിൻ്റെ കുറിച്ചുള്ള ഒരു അവരുടെ റിലേഷനായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ന്യൂസാണ്. എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് അത് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ LAC ഇഷ്യൂ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. October 20-ാം തീയതിയിലത്തെ അനാലിസിസ് കണ്ടു നോക്കാം. October 20, 2020 അനാലിസിസ്. ഓക്കെ, അപ്പോൾ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട് എന്താണ് LAC ഇഷ്യൂ എന്നും അതിന് എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ എന്തൊക്കെ ആവശ്യമുണ്ട് അതെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന മെയിൻ കാര്യം 1-2 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് നമുക്കറിയാം LAC ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യ ചൈന അതിർത്തിയിൽ വരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. ഏപ്രിൽ മുതൽ, കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതലേ തുടങ്ങിയതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഗൽവാൻ വാലിയിൽ നടന്ന പോരാട്ടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതിനെല്ലാം ശേഷം അവരുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്, തിരിച്ച് ചൈനീസ് ആർമി ഇങ്ങോട്ടേക്ക് വന്നു അല്ലെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വന്നു, അപ്പോൾ അത് ബാക്കിലോട്ട് പോകുക എന്നുള്ളതിനെ നമ്മൾ ഡിസെൻഗേജ്മെൻ്റ് എന്ന് പറയും. ഓക്കെ, ഡിസെൻഗേജ്മെൻ്റ്. അപ്പോൾ ഡിസെൻഗേജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും നടന്ന എന്താണ്, ഡോഗ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഡിസെൻഗേജ്മെൻറ്റ് നടന്നു. അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ ബാക്കിലോട്ട് പോയി, കുറച്ചുകൂടെ അവരുടെ ബോർഡറിലോട്ട് തിരിച്ചങ്ങോട്ട് പോയി എന്ന്, അല്ലെങ്കിൽ ഡിസെൻഗേജ്മെൻറ്റ് അറ്റ് ഗോഗ്രയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. ഇനിയും എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് സംസാരങ്ങൾ വേണം, അല്ലെങ്കിൽ മിലിറ്ററി ലെവലായിട്ടുള്ള ടോക്സ് ഇനി കൂടുതലായിട്ട് നടന്നു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കൂടുതലായിട്ടുള്ള ഡിസെൻഗേജ്മെൻറ്റ് ഇനിയും നടക്കത്തുള്ളൂ എന്നുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. അത്രയും കാര്യമുള്ളൂ. ബാക്കിയുള്ള എക്സാമിനേഷൻ പോയിൻ്റ് ഫിലിം ബോർഡ് ആയിട്ട് ബാക്കി വരുന്ന എല്ലാ കാര്യവും LAC റിലേറ്റ് ചെയ്ത് തന്നെ October 20-ാം തീയതിയിലത്തെ അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത്രയും മതി. അടുത്ത് ഇവിടെ പറയുന്നതെന്ന് പറയുന്നത് ലേബർ ലോസിനെ കുറിച്ച് പറയുന്നുണ്ട്. ലേബർ ലോസിൻ്റെ ഡിസഡ്വാൻറ്റേജസ്, അല്ലെങ്കിൽ ലേബർ ലോസ് കൊണ്ടുവന്നിട്ടും നടപ്പിലാക്കാൻ പറ്റാത്തതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ് ലേബർ കോഡ്, ലേബർ ലോസും ലേബർ കോഡ് എന്താണെന്നും അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് നമുക്ക് ഇതിലൂടെ നോക്കാം. ഓക്കെ, ഇത് നേരത്തെ IPCCയിലെ എന്തൊക്കെയാണ് ഉള്ള ഒരു കുറച്ച് ഫസ്റ്റ് പേജിൽ നമ്മൾ കണ്ട ന്യൂസ്, അതായത് എന്തൊക്കെ കുറേ ഗൈഡ്ലൈൻസ് ഒരു റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്, നേച്ചറുമായിട്ട് റിലേറ്റ് ചെയ്ത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ക്ലബ് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ ആർട്ടിക്കിളും ഈ ആർട്ടിക്കിളും പിന്നെ താഴെ ഒരു ആർട്ടിക്കിളുണ്ട്, അതുകൂടെ ക്ലബ് ചെയ്ത് മൂന്നായിട്ട് നോക്കാം. മൂന്നും കൂടെ ഒരുമിച്ച് നോക്കാം. ഓക്കെ, പിന്നെ ഓപ്പൺ എഡിറ്റോറിയൽ പേജിൽ പറയുന്നത് മിസ്ഇൻഫർമേഷനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം, അതായത് വുമണിനെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തെറ്റായിട്ട് ചിത്രീകരിക്കുന്നത്, അവർക്കെതിരെ വരുന്ന ട്രോളുകളും അങ്ങനെ ഉള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. റീസെൻ്റ് ആയിട്ട് ഇപ്പോഴും നടക്കുന്ന കുറേ എക്സാമ്പിൾസ് എടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വേണമെങ്കിൽ വായിച്ചിരിക്കാം. എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ ഇത് മാറി മാറി വരുന്ന വിഷയം ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻസ് വരുന്നില്ല.
ഓക്കെ. പിന്നെ ഇവിടെ രണ്ട് വാക്കുകൾ തമ്മിൽ വേണമെങ്കിൽ നമുക്കൊന്ന് ഒരു കമ്പാരിസൺ നടത്താം. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ സെക്സിസവും, സെക്സിസം എന്ന് പറയുന്ന വാക്കും, പിന്നെ അതുപോലെ തന്നെ മിസ്നോഗി എന്ന് പറയുന്ന വാക്കും. മിസോഗ്നി, ഓക്കെ, എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആയിട്ട് നോക്കുക. മിസോഗ്നി എന്ന് പറയുന്ന വാക്കും. സെക്സിസം എന്ന് പറയുമ്പോൾ ബേസിക്കലി ഇവിടെ മീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജെൻഡർ മറ്റ് ജെൻഡറിനേക്കാളും സുപ്പീരിയറാണ്. ഇപ്പം മെയിലോ ഫീമെയിലോ അങ്ങനെ പറയുന്നില്ല, ഒരു ജെൻഡർ മറ്റൊരു ജെൻഡറിനേക്കാളും സുപ്പീരിയർ ആണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നതിനെയാണ് സെക്സിസം എന്ന് പറയുന്നത്. ഓക്കെ, ആ സാധാരണ അത് മെയിൽ ഫീമെയിൽസിൻ്റെ മുകളിലാണ് സാധാരണ നമുക്ക് കണ്ടുവരാറുള്ളത് ഇവിടെ. ഓക്കെ, അപ്പോഴേ അതാണ് സെക്സിസം. പക്ഷേ മിസ്നോഗി എന്ന് പറഞ്ഞാൽ ഫീമെയിൽസ് ബേസിക്കലി വുമൺ ആയാലും ഗേൾ ആയാലും അവർക്കെതിരെ ഉള്ള ഒരു ഹേറ്റ്രഡിനെയാണ് മിസോഗ്നി എന്ന് പറയുന്നത്. ഓക്കെ, മിസോഗ്നി എന്ന് അത് വുമണിനും ഗേളിനും ഇടയ്ക്കുള്ള ഹേറ്റ്രഡും. പിന്നെ സെക്സിസം എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ജെൻഡർ മറ്റൊരു ജെൻഡറിനേക്കാളും വലുതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അത് സാധാരണ അനുഭവിക്കുന്നത് വുമൺ ആണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ആർട്ടിക്കിളിൽ ബേസിക്കലി പറഞ്ഞു വയ്ക്കുന്ന ഒരു പോയിൻ്റ്. അടുത്തെന്ന് പറഞ്ഞാൽ സർക്കുലർ എക്കണോമിയെ കുറിച്ച് പറയുന്നുണ്ട്, പ്ലാസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കിനെ കുറിച്ചുള്ള ഒരു കാര്യം എന്താണ്, പ്ലാസ്റ്റിക് പൊല്യൂഷൻ എങ്ങനെ മാറ്റുക എന്നുള്ളൊരു ഐഡിയയാണ് ഇതിൽ, ഒരു ഐഡിയോളജിയാണ് ഇതിൽ പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നോട്ട് എഴുതുന്ന നോക്കേണ്ട ന്യൂസാണ്. പിന്നെ താഴോട്ട് പോകുമ്പോൾ പിന്നെയും IPCC റിപ്പോർട്ട് തന്നെയാണ് പറയുന്നത്. ഇത് നമ്മൾ മറ്റേതിൻ്റെ കൂടെ ക്ലബ് ചെയ്ത് പറയുന്നതായിരിക്കും. പിന്നെ താഴോട്ട് പോകുമ്പോൾ ഈ പേജിൽ എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് ഫിലിം ബോർഡിൻ്റെ ന്യൂസൊന്നും വരുന്നില്ല. അതിൻ്റെ അടുത്ത പേജിൽ ലോക്സഭയിൽ മൂന്ന് ബില്ല് പാസ്സാകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ബ്രീഫായിട്ട് എന്തൊക്കെയാണ് മൂന്ന് ബില്ലെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് കൂടുതലൊന്നും നോക്കേണ്ട, ആ ബില്ല് ആക്ട് ആയിക്കഴിഞ്ഞ് ഇമ്പോർട്ടൻസ് ഉള്ള ആക്ട് ആയി വരുമ്പോൾ മാത്രം നമുക്ക് അതിനെക്കുറിച്ചുള്ള സിഗ്നിഫിക്കൻസ് നോക്കിയാൽ മതി. ബ്രീഫായിട്ട് എന്താണ് മൂന്ന് ബില്ലെന്ന് ജസ്റ്റ് പാസ്സായ മൂന്ന് ബില്ലുകൾ നോക്കാം. ഒന്നാമത്തെ ബില്ലെന്ന് പറയുന്നത് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് അമെൻമെൻറ്റ് ബില്ലാണ്. ഓക്കെ, ആദ്യം എന്താണ് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് എന്ന് മനസ്സിലാക്കാം. അതായത് ഒരു ബിസിനസ് മോഡലാണ്. ബിസിനസ് മോഡൽ എന്ന് പറയുമ്പോൾ ഒരാൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് വരുന്ന നഷ്ടങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ കടമായാലും ഡെപ്ത് ആയാലും അങ്ങനെ വരുന്ന കടവും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അതാണ് ലിമിറ്റഡ് ലയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കടം കുറവായതുകൊണ്ട് തന്നെ സ്വന്തം പൈസയിൽ നിന്ന് എടുത്ത് പിന്നെ അവരുടെ ആ ഒരു കമ്പനിയുടെ കടം വീട്ടേണ്ടിയൊന്നും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബിസിനസ് മോഡൽ വളരെ വളരെ ഫേമസ് ആയി വരുന്നൊരു ബിസിനസ് മോഡലാണ് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ്. കാരണം വളരെ കടം വരത്തില്ല. കടം വരാത്തതിന് കാരണം ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ റീസൺസ് ഉണ്ട്. കാരണം അവിടെ നടക്കുന്ന പാർട്ട്നേഴ്സ്, ഇപ്പോൾ ആ ബിസിനസ്സിൽ ഇഷ്ടംപോലെ പാർട്ട്നേഴ്സ് ഒക്കെ ആണല്ലോ. അപ്പോൾ പാർട്ട്നേഴ്സ് കാണുമ്പോൾ ഒരാളുടെ തെറ്റ് കൊണ്ട് സംഭവിക്കുന്ന കാര്യത്തിന് മറ്റാൾക്കാർ അതിന് ആളല്ല, അല്ലെങ്കിൽ എന്താണ് അവർക്കതിൽ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ കാരണം ഒരു നഷ്ടം വന്നു ആ കമ്പനിക്ക്, അപ്പം മറ്റൊരാളത് ബാധിക്കുന്ന ബാധിക്കുന്നില്ല. അയാൾ തന്നെ എത്ര കടം വന്നോ അത് തന്നെ അയാൾ നികത്തണം. അതായത് ഒരാൾ ബാധിക്കാത്തതുകൊണ്ട് തന്നെ ബിസിനസ് നേരെ പോവുകയും ചെയ്യും. അതായത് ബിസിനസ് കംപ്ലീറ്റ് ആയിട്ട് അത് അഫക്റ്റഡ് ആവത്തുമില്ല. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് പോലത്തെ ഒരു ബിസിനസ് മോഡൽ വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മോഡൽ റിലേറ്റ് ചെയ്തൊരു അമെൻമെൻറ്റ് ബില്ലാണ് ഇപ്പോഴും കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഈ ഒരു ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് നടത്തുന്ന ബിസിനസ്സുകാർക്കെന്ന് പറയുന്നത് കുറേ നിയമങ്ങൾ പാലിക്കണം. പിന്നെ കുറേ അവർ തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനെതിരെ എന്ത് ചെയ്യും, അവർക്ക് ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഫൈനും കാര്യങ്ങളും ഉണ്ട്. അപ്പോഴങ്ങനെയുള്ള കുറേ എന്താ, അവരുടെ ഓഫീസിൻ്റെ പേര് മാറ്റുക, പിന്നെ അവരുടെ സ്ഥാപനങ്ങളുടെ എന്താണ് അധികാരം അസറ്റുകളെ മാറ്റി വയ്ക്കുക, അങ്ങനെയൊക്കെ ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ അവർ ഈ നിയമത്തിൽ പറയുന്നതല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അതിന് വേണ്ടി ഇഷ്ടംപോലെ നൂലാമാലകളുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ സെക്ഷൻസ് ഡീക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട് അവർ. ഡീക്രിമിനലൈസ് അതായത് ഇതിലുള്ള കുറേ ബിസിനസ് സ്ഥാപനങ്ങൾ മാറ്റാൻ വരുത്തിക്കൂടാൻ നേരത്തെ പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോഴും മാറ്റം വരുത്താം. ഇത് ബേസിക്കലി കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ അവർ അസറ്റ് മാറ്റുന്നു, അല്ലെങ്കിൽ അവരുടെ വസ്തുവകകൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ അവർക്ക് വരാനുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, മാറ്റിയേ അവർക്ക് പറ്റുള്ളൂ. പക്ഷേ ഈ നിയമം ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് ആക്ട് 2008 ഒരു ആക്റ്റാണ്. ആ ആക്റ്റിൻ്റെ കീഴിൽ അവർക്ക് ചിലപ്പോൾ അത് മാറ്റാൻ പറ്റാതെ വരെയും അവർക്ക് അഥവാ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ അതിനുമായിട്ടുള്ള ഫൈനും അങ്ങനെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഇളവ് കൊടുക്കാനാണ് ഈ ബേസിക്കലി ഈ ഒരു ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഫസ്റ്റ് ബില്ല് എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് അമെൻമെൻറ്റ് ബില്ല് എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ആൻഡ് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷൻ അമെൻമെൻറ്റ് ബില്ല് എന്ന് പറഞ്ഞാൽ അതിനാണ് രണ്ടാമത്തെ ബില്ല്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്. ബേസിക്കലി ഇത് വരുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്ന ചില ബാങ്കുകളൊക്കെ അവർക്ക് കടത്തിലേക്ക് പോകും. ഓക്കെ, ഭയങ്കര കടമാവും. കടമായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വന്തമായിട്ട് പൈസ കാണത്തില്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ സെൻട്രൽ ബാങ്ക് RBI അതിനെ മൊറട്ടോറിയത്തിലേക്ക് വിടും. അതായത് നോർമൽ മൊറട്ടോറിയത്തിലേക്ക് വിടുമെന്ന് പറയുമ്പോൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി, നോർമൽ ആക്ടിവിറ്റീസ് നടക്കത്തില്ല അവർക്ക്. പിന്നെ എന്താണ് ലോൺ അങ്ങനെ വലുതായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത് അവർക്ക് പൈസ ഇല്ല. അപ്പോൾ അതിൻ്റെ അവിടെ അവർക്ക് ലോൺ കൊടുക്കാൻ പറ്റത്തില്ല, ഫ്രീസ് ചെയ്യും. RBI തന്നെ ഫ്രീസ് ചെയ്യും, മൊറട്ടോറിയത്തിലേക്ക് ഏർപ്പെടുത്തി ഫ്രീസ് ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത ആൾക്കാർക്ക് കറക്റ്റായിട്ട് പൈസ എടുക്കാനും പറ്റത്തില്ല മൊറട്ടോറിയത്തിൽ വന്നു കഴിഞ്ഞാൽ. കാരണം ഈ ബാങ്കിന് പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ലിമിറ്റ് ഉണ്ട്, കുറച്ച് പൈസയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ ആ ബാങ്കിൽ നിന്ന്, അങ്ങനെയൊക്കെ ഡെപ്പോസിറ്റേഴ്സിന് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഈ RBI തന്നെ എന്ത് ചെയ്യും, ഇവർക്കൊരു ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, കാരണം ഈ ബാങ്കിൽ പൈസ ഇട്ടവർക്ക് പൈസ നഷ്ടപ്പെടരുത്, പിന്നെ ഈ ബാങ്ക് പൈസ കൊടുത്തിട്ട് അങ്ങനെ തരാത്ത ആൾക്കാർ കാണും, ഈ ബാങ്ക് തന്നെ പൈസ ലോണ് കൊടുത്തിട്ട് അടയ്ക്കാത്ത ആൾക്കാർ കാണും, അപ്പോൾ അവരിൽ നിന്ന് ബാങ്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇൻഷുറൻസ് ആൻഡ് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷൻ ബില്ല് വഴി ചെയ്യുന്നത്, ആക്ട് വഴി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അമെൻമെൻ്റ് ആണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്തിട്ട് എന്താണ്, കുറച്ച് എക്സ്ട്രാ പൈസ, അതായത് ഇപ്പോൾ നമുക്ക് ഡെപ്പോസിറ്റേഴ്സിന് ഇപ്പോൾ 100,000 രൂപ, സപ്പോസ് 100,000 രൂപയാണ് ലിമിറ്റെന്ന് വെച്ചോ, എടുക്കാൻ പറ്റുന്ന പൈസ, അതൊരു 500,000 ആക്കി അവർ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ എമൗണ്ട് എത്ര രൂപ എടുക്കാൻ പറ്റുമോ എന്നുള്ള എമൗണ്ടും കുറച്ച് ഇൻഷുറൻസ് കൊടുക്കുന്ന എമൗണ്ടിലും കുറച്ച് വർധനവും, അങ്ങനെ കുറച്ച് അമെൻമെൻറ്റുകളാണ് ബേസിക്കലി ഇൻഷുറൻസ് ആൻഡ് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷൻ അമെൻമെൻറ്റ് ബില്ലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഓർഡർ അമെൻമെൻറ്റ് ബില്ലെന്ന് പറയുന്നത്, ഇത് ബേസിക്കലി ഒന്നുമില്ല, ഷെഡ്യൂൾഡ് ട്രൈബിലുള്ള ഒരു ഏകദേശം 7 സബ്കാസ്റ്റുകളെ ഒരു കാസ്റ്റാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു കാസ്റ്റാക്കി അതിനെ 7 ആയിട്ട് ഡിവൈഡ് ചെയ്ത് കിടന്നതിനെ 1 ആക്കിക്കൊണ്ടുള്ള ഒരു ഓർഡറാണിത്. ഓക്കെ, വെള്ളാവർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ തന്നെ പല പല സബ്കാസ്റ്റുകളുണ്ട്, അതിനെല്ലാം കൂടെ 1 ആക്കിക്കൊണ്ടുവരുന്ന ഒരു ബില്ലാണ്, ഒരു ഓർഡറാണിത്. ഇത് പണ്ട് മുതലേ ഉള്ളൊരു ആവശ്യമായിരുന്നു, കാരണം ഈ 7 ആയിട്ട് കിടക്കുമ്പോൾ ഇതിൽ കുറേ ആവശ്യമില്ലാത്തവരൊക്കെ വന്ന് അതിൻ്റെ റിസർവേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ 7-നെല്ലാം 1 ആക്കിക്കൊണ്ടുവരുന്നൊരു ബില്ലാണിത്. ഇങ്ങനെ 3 ബില്ലാണ് ഇതിൽ പാസ്സായിരിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ പ്രശ്നം ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഈ 3 ബില്ലും പാസ്സായ വെറും 20 മിനിറ്റിൻ്റെ ഡിസ്കഷൻ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ ഇതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി, ഈ ബില്ലിൻ്റെ ക്രെഡിബിലിറ്റി ഒരു ചോദ്യചിഹ്നമായിട്ട് വരും. കാരണം ഇങ്ങനെ പെട്ടെന്ന് പാസ്സായ ഒരു ബില്ലാണ് ഫാം ലോസ് എന്ന് പറയുന്നത്, നമുക്കറിയാം ഫാർമർ ബിൽസ് 3 ലോസ് പാസ്സായി. അപ്പോൾ അത് കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അത് ഒരു ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് കൂടെ ഇതിലൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി താഴോട്ട് പോകുന്ന സമയത്ത് ഈ പേജിൽ എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്ന കൊളീജിയം സിസ്റ്റത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, കൊളീജിയം സിസ്റ്റം എന്ന് പറയുമ്പോൾ എങ്ങനെ ജഡ്ജിമാരെ അപ്പോയിൻ്റ് ചെയ്യണമെന്നാണ് കൊളീജിയം സിസ്റ്റം പറയുന്നത്. ബേസിക്കലി ഈ ജഡ്ജസ് തന്നെ ഡിസ്കഷൻ നടത്തി കുറേ പേര് സെലക്ട് ചെയ്ത് അത് എന്ത് ചെയ്യും, അവർ ഗവൺമെൻറ്റിന് കൊടുക്കും, പിന്നെ ഗവൺമെൻറ് ആയിരിക്കണം അപ്പോയിൻമെൻറ്റ് നടത്താനുള്ളത്. ഓക്കെ, ഗവൺമെൻറ് ആയിരിക്കും അപ്പോയിൻമെൻറ്റ് നടത്താനുള്ളത്. പക്ഷേ ഗവൺമെൻറ് അതിൽ അപ്പോയിൻമെൻറ്റ് നടത്തുന്നില്ല, കൊളീജിയം റെക്കമെൻഡേഷൻ കൊടുത്തിട്ട് പോലും ഗവൺമെൻറ് അപ്പോയിൻമെൻറ് നടത്തുന്നില്ല, അതിനെതിരെയുള്ള പ്രശ്നങ്ങളാണ് സുപ്രീം കോടതി മെയിൻലി പറയുന്നത്. ഓക്കെ, ഈ ഇതിൽ ഇത്രയേ ഉള്ളൂ. പക്ഷേ എന്താണ് കൊളീജിയം സിസ്റ്റം എന്ന് നിങ്ങൾക്ക് കുറേ അറിയേണ്ടതുണ്ട്. പോളിറ്റിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കൊളീജിയം സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി പറയുന്നില്ല. നിങ്ങളതിന് 16 തീയതിയിൽ തന്നെ അനാലിസിസ് കണ്ടുനോക്കാം. ഓക്കെ, 16 അനാലിസിസിൽ തന്നെ 17:44 എന്ന് പറയുന്ന ടൈം സ്റ്റാമ്പ്, ഓക്കെ 17:44 എന്ന് പറയുന്ന ടൈം സ്റ്റാമ്പിൽ നോക്കുക. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് കൊളീജിയം സിസ്റ്റം, എങ്ങനെയാണ് കൊളീജിയം സിസ്റ്റം രൂപപ്പെടുന്നത്, എങ്ങനെ ജഡ്ജസിൻ്റെ അപ്പോയിൻമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത കേസുകൾ ഏതൊക്കെയാണ് എന്നുള്ള എല്ലാ കംപ്ലീറ്റ് ഹിസ്റ്ററിയും ഞാൻ അതിൽ പറയുന്നുണ്ട്. ഓക്കെ, അത്രയാണ് ഇതിൽ വരുന്നത്. പിന്നെ അടുത്ത് വരുന്നതെന്ന് പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത് വരുന്ന ന്യൂസ് എന്ന് പറയുന്നത് ഒരു പ്രോജക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. പുതിയൊരു സ്കീം കൊണ്ടുവരാൻ പോകുന്നു, നാഷണൽ മിഷൻ ഓൺ എഡിബിൾ ഓയിൽ ഓയിൽ പമ്പ് സ്കീം എന്ന് പറഞ്ഞൊരു സ്കീമിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതെന്താണെന്ന് നമുക്ക് നോട്ട് എഴുതി നോക്കേണ്ട ന്യൂസാണ്. ഓക്കെ, അടുത്ത് താഴോട്ട് പോകുമ്പോൾ വേൾഡ് പേജിൽ എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ വരുന്നില്ല വലുതായിട്ടൊന്നും. നേരത്തെ IPCC റിപ്പോർട്ടിനെ കുറിച്ച് US പറയുന്ന കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോയിന്റുകളെ ഉള്ളൂ ഇവിടെ. പിന്നെ താഴെ ഒരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്താൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പറയുകയാണ് ഇതിൽ. ഓക്കെ, ഓസ്ട്രേലിയ ഇന്ത്യയുമായിട്ടൊരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനൊക്കെ ഇനി ഒരു ഒരുക്കമാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ ഒരു കാര്യം പറയുമ്പോൾ സമയത്തിന് മനസ്സിലാക്കാൻ, ചൈനയുമായിട്ട് ഓസ്ട്രേലിയ കുറച്ചുകൂടെ മാറി നിൽക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു സിഗ്നലും കൂടെ ഇവിടെ തരുന്നുണ്ട്. ഓക്കെ, ചൈനയുമായിട്ട് മാറി നിന്ന് ഇന്ത്യയുമായിട്ട് ചേർത്ത് നിന്ന് ട്രേഡ് നടത്താനൊരു അവസരം കൂടെ വരുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ മനസ്സിലാക്കേണ്ട ഇന്ത്യ ഓസ്ട്രേലിയ റിലേഷൻസ് കൂടാൻ ചാൻസ് കൂടുതലാണെന്നുള്ളതും, പിന്നെ ചൈനയുമായിട്ടുള്ള റിലേഷൻസ് കുറയുന്ന കാര്യം ഇവിടെ പറയുന്നുണ്ട്. അത്രയൊന്ന് മനസ്സിലാക്കാം. അടുത്ത് ബിസിനസ് സെക്ഷനിലും എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നുമില്ല, എല്ലാം കോർപ്പറേറ്റ് ന്യൂസും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിത് എക്സാമിനേഷൻ ഒന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നില്ല. ഇത്രയാണ് ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത്. നമുക്ക് ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെ ന്യൂസ് ആണുള്ളത് നോക്കാം. ഫസ്റ്റ് നോക്കേണ്ട നമ്മൾ 3 ആർട്ടിക്കിൾസ് ക്ലബ് ചെയ്താണ് നോക്കുന്നത്. IPCC ഇൻ്റർ ഗവൺമെൻറ്റൽ പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചുള്ള ഒരു അതിൻ്റെ തന്നെ ഒരു റിപ്പോർട്ട് വരുന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് പേജിലുണ്ട് ഒരു ന്യൂസ്, നമ്മുടെ എഡിറ്റോറിയൽ സെക്ഷനിലൊരു ന്യൂസ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് താഴെ ഓപ്പൺ എഡിറ്റോറിയൽ പേജിൻ്റെ അപ്പുറത്ത് ഈ ഇവിടെയും ഗ്ലേസിയസിനെ ബേസ് ചെയ്തിട്ട് ഒരു കാര്യം അവർ പറയുന്നുണ്ട്. അത് 3 നമ്മൾ ക്ലബ് ചെയ്തായിരിക്കും നോക്കുന്നത്.
ഓക്കെ, എന്താണെന്ന് നമുക്ക് നോക്കാം ഈ ന്യൂസ് കംപ്ലീറ്റ് ആയിട്ട്. ഇത് വരുന്ന ജനറൽ സ്റ്റഡീസ് 3-ൽ തന്നെ ക്ലൈമറ്റ് ചേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, ആദ്യം എന്താണ് IPCC എന്ന് മനസ്സിലാക്കുക. ഇന്ത്യ ഗവൺമെൻറ്റിൽ പ്ലാൻ അലോൺ ക്ലൈമറ്റ് ചേഞ്ച്, ഇവരെന്ന് പറഞ്ഞാൽ 1988 വരുന്നത്. വേൾഡ് മീറ്റിയോറോളജിക്കൽ ഓർഗനൈസേഷനും പിന്നെ അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ തന്നെ എൻവയറോൺമെൻറ്റ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവർ എല്ലാം കൂടെ ചേർന്നാണ് ഈ ഒരു ഇത് സെറ്റപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ എയിം എന്ന് പറഞ്ഞാൽ, ഇത് ഇപ്പോൾ എൻവയറോൺമെൻറ്റിനെ കുറിച്ച് പോളിസി എടുക്കുന്ന ആൾക്കാരാണുള്ളത് ഓരോ രാജ്യങ്ങളിലായാലും, പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ യുണൈറ്റഡ് നേഷൻസ് പോലത്തെ ഓർഗനൈസേഷൻസ് ആയാലും, ഇപ്പോൾ ഇതിനകത്ത് എൻവയറോൺമെൻറ്റ് പ്രോഗ്രാം പോലത്തെ പ്രോഗ്രാമായാലും അവരിഷ്ടം പോലെ പോളിസീസ് എടുക്കാറുണ്ട് ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടിയിട്ടും കാർബൺ എമിഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ കുറേ പ്രോജക്റ്റുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള പോളിസി മേക്കേഴ്സിനെ സഹായിക്കുക, അവർക്ക് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, സയൻറ്റിഫിക് ആയിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് മെയിൻലി ഇന്ത്യ ഗവൺമെൻറ്റിൽ പാനലിൽ ആണ് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന കാര്യം. ഇത് ബേസിക്കലി ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ UN ഏറ്റവും ഒരു ഫേമസ് ആയിട്ടുള്ള ബോഡിയാണ് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഫ്രെയിം വർക്ക് ഫോർ കൺവെൻഷൻ ഓൺ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ UNFCCC. ഓക്കെ, അപ്പോൾ ആ ഒരു ബോഡിക്ക് മെയിൻലി ഇതിൻ്റെ റിപ്പോർട്ടുകൾ വളരെ സഹായകരമായിട്ട് വരും. ഇപ്പോഴൊരു റിപ്പോർട്ട് ഇറങ്ങി, ഇനി അടുത്തിന് 3 റിപ്പോർട്ട് ഇനി വരാറുണ്ട്. 2 റിപ്പോർട്ടും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. ഇനി ഇതിന് ഈ റിപ്പോർട്ടല്ലാതെ അത് കഴിഞ്ഞിട്ട് ഒരു സിന്തസിസ് റിപ്പോർട്ടെന്ന് പറഞ്ഞ് ഒരു ഫൈനലായിട്ടുള്ളൊരു റിപ്പോർട്ടും കൂടെ, ഒരു ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു സമ്മറിയായിട്ടൊരു റിപ്പോർട്ടും കൂടെ ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. അത് 2022, പിന്നീട് സെപ്റ്റംബറൊക്കെ ആവും അത് വരാൻ വേണ്ടി എല്ലാം കൂടെ. ആദ്യം പിന്നീട് ഇറങ്ങും, സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ വരുമെന്നാണ് അതിൽ പറയുന്നത്. ഓക്കെ, അടുത്ത് IPCC 6-ാമത്തെ റിപ്പോർട്ടാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്ന റിപ്പോർട്ട് 6-ാമത്തെ റിപ്പോർട്ട്, ക്ലൈമറ്റ് ചേഞ്ച് 2021 ദ ഫിസിക്കൽ സയൻസ് ബേസിസ് എന്നാണ് അതിൻ്റെ പേര്, റിപ്പോർട്ടിൻ്റെ പേര്. ഓക്കെ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫൈൻഡിങ്സ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് ബേസിക്കലി പറയുന്ന ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ ഓഷൻ്റെ അവിടെ വാം ആവാൻ ചാൻസ് ഉണ്ട്, കൂടുതൽ വാമറായിട്ടുള്ള ഇന്ത്യൻ ഓഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. 1-ാമത്തെ കാര്യം, ഓക്കെ, മോർ വാമർ ഇന്ത്യൻ ഓഷൻ. പിന്നെ 2-ാമത്തെ കാര്യം, ഹീറ്റ് വേവ്സും ഹീറ്റ് സ്ട്രെസ്സും കൂടുതലായിട്ട് സൗത്ത് ഈസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളും പിന്നെ ചൈന, അങ്ങോട്ടുള്ള മ്യാൻമാർ, അവിടെയുള്ള രാജ്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഹീറ്റും ഹീറ്റ് വേവ്സും ഹീറ്റ് സ്ട്രെസ്സും 21-ാം നൂറ്റാണ്ടിൽ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. മഴ കൂടുതലായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻ്റർ ആനുവൽ വേരിയബിലിറ്റി കൂടുതൽ, ഇൻ്റർ ആനുവൽ വേരിയബിലിറ്റി എന്നാൽ ഇടപെട്ട് മഴ, നമുക്ക് വിചാരിക്കാത്ത സമയങ്ങളിലൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കും, അങ്ങനെ ഇഷ്ടംപോലെ വേരിയബിൾ ആയിട്ടുള്ള റെയിൻഫാളും, അതും വളരെ ഇൻക്രീസ്ഡ് എമൗണ്ടിൽ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണെന്ന് അതിൽ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹീറ്റ് എക്സ്ട്രീംസ് കൂടാം, കോൾഡ് എക്സ്ട്രീംസ് കുറയാം. അതായത് നമുക്ക് ചൂട് വരുന്ന സമയത്ത് ഭയങ്കര ചൂടായിരിക്കും, പക്ഷേ തണുപ്പ് വരുന്ന സമയത്ത് നല്ല തണുപ്പ് കിട്ടണമെന്നില്ല. അതാണ് കോൾഡ് എക്സ്ട്രീം കുറവായിരിക്കും, ഹീറ്റ് എക്സ്ട്രീം കൂടുതലായിരിക്കും. അടുത്ത് ഗ്ലേസിയർ റൺ ഓഫിനെ കുറിച്ച് പറയുന്നുണ്ട്. ഗ്ലേസിയർ റൺ ഓഫ് ഏഷ്യൻ മൗണ്ടൻസിലെ ഗ്ലേസിയർ റൺ ഓഫിനെ കുറിച്ചാണ് പറയുന്നത്. അത് മനസ്സിലാക്കുക, ഏഷ്യൻ ഉള്ള മൗണ്ടൻസിൻ്റെ ഗ്ലേസിയേഴ്സ് അല്ലെ മഞ്ഞു മലകൾ ഉരുകാനുള്ള ചാൻസ് കൂടുതലാണ്, കൂടുതലായിട്ട് ഉരുകാണ്. പിന്നെ അതുപോലെ തന്നെ സീ ലെവൽ റൈസ്, കടലിലുള്ള വെള്ളത്തിൻ്റെ അളവ് കൂടുന്നു. ഇത്രയാണ് ഇതിൻ്റെ കണ്ടുപിടുത്തം. ഓക്കെ, ഇവർ കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ത്യൻ ഓഷനിൽ ചൂട് കൂടുന്നതിലും എല്ലാം ഒന്ന് ചൂട് കൂടുന്നതാണ്, അതായത് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ എഫക്റ്റാണ് ഇതും എല്ലാം എന്ന് പറയുന്നത്. ഗ്ലോബൽ വാർമിംഗ് അതായത് നമ്മുടെ എർത്തിലുള്ള ആവറേജ് ടെമ്പറേച്ചർ റൈസിൻ്റെ കാരണം ഉണ്ടാകുന്ന കാര്യങ്ങളാണിത് ബേസിക്കലി. പിന്നെ ഇനി ഇതിൻ്റെ എഫക്റ്റുകൾ എന്തൊക്കെയാണ്, ഇന്ത്യയിലായാലും മറ്റ് ആ ഒരു സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ് മെയിൻലി ഇത് നടക്കുന്ന എഫക്റ്റുകളൊക്കെ. ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ എഫക്റ്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളത് ഓരോ പോയിൻറ്റിൻ്റെ എഫക്റ്റ് പറയാം. ആദ്യത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓഷൻ്റെ ചൂട് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് എന്തായിരിക്കും, ഇന്ത്യൻ ഓഷൻ്റെ ചൂട് കൂടുമ്പോൾ ഒന്നും സംഭവിക്കുക എന്ന് പറഞ്ഞാൽ കോസ്റ്റൽ ഫ്ലഡിങ്, കോസ്റ്റൽ ഏരിയാസിൽ ഫ്ലഡിങ് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. 1-ാമത്തെ കാര്യം, ചൂട് കൂടി സീ ലെവൽ റൈസ് വന്നിട്ട് കോസ്റ്റൽ ഏരിയാസിൽ ഫ്ലഡിങ് നടക്കാം. കാരണം ഇന്ത്യ പോലത്തെ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കോസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ 7,517 km. ഓക്കെ, വെറും 50 cm സീ ലെവൽ കൂടിയാൽ പോലും 28 മില്യൺ ആൾക്കാരാണ് അതിൽ എഫക്റ്റ് ആകുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സീ ലെവൽ റൈസ് കാരണം കോസ്റ്റൽ ഫ്ലഡിങ് കൂടാം, അല്ലെങ്കിൽ ആ ഒരു കടലിൻ്റെ ചൂട് കൂടുന്നത് അല്ലെ ഓഷൻ്റെ ചൂട് കൂടുന്നത് കാരണം എന്ത് പറ്റാം, സീ ലെവൽ റൈസ് വരാം, സീ ലെവൽ റൈസ് വന്ന കോസ്റ്റൽ ഫ്ലഡിങ് വരാം. പിന്നെ ചൂട് കൂടുമ്പോൾ വേറൊരു എഫക്റ്റ് കൊണ്ടുണ്ട്, അത് ഞാൻ എഴുതിയില്ല, സൈക്ലോൺ വരാൻ ചാൻസ് ഉണ്ട്. അതും ട്രോപ്പിക്കൽ സൈക്ലോൺസ് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ട്രോപ്പിക്കൽ സൈക്ലോൺസ്, ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ സൈക്ലോൺ തൗക്തേ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എങ്ങനെയാണ് ഒരു ട്രോപ്പിക്കൽ സൈക്ലോൺ ഫോം ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്, ഒരു 20-22 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് ഒരു 25 ഡിഗ്രി, അല്ലെങ്കിൽ സാധാരണ ഓഷൻ ടെമ്പറേച്ചർ കുറച്ചുകൂടെ കുറവായിരിക്കും, പക്ഷേ ഹയർ ആയിട്ടുള്ള ഓഷൻ ടെമ്പറേച്ചേഴ്സിൽ എന്ത് ചെയ്യാൻ പറ്റും, ട്രോപ്പിക്കൽ സൈക്ലോൺ പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതലാണ്.
ഒരു ലോ പ്രഷർ സെൻറ്റർ ക്രിയേറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ് ഒരു സൈക്ലോണിന് ഈ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 20, 22, 25 എന്നൊക്കെ പറയുന്നത്. ഇത് ഈ ഒരു ഓഷൻ ടെമ്പറേച്ചർ കൂടുന്നതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു എഫക്റ്റാണ് ഇത് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഹീറ്റ് വേവ്സ് അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രെസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഡൗട്ട് വരും, എന്താണ് ഹീറ്റ് വേവ്സ് എന്നുള്ളത്? ഹീറ്റ് വേവ്സ് ബേസിക്കലി അബ്നോർമൽ ഹൈ ടെമ്പറേച്ചേഴ്സ് ആണ്, കൂടിയ ടെമ്പറേച്ചേഴ്സ്. അതായത് സാധാരണ നമ്മൾ പറയുമ്പോൾ പ്ലെയിൻ ഏരിയസിൽ 40 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ പറയും, പിന്നെ അടുത്ത് മൗണ്ടൈൻ ഏരിയസിൽ 30 ഡിഗ്രി സെൽഷ്യസ്, അല്ലെങ്കിൽ അവിടെ കുറച്ചുകൂടി തണുപ്പ് കൂടുതലാണ്, 30 ഡിഗ്രി ആകുമ്പോൾ തന്നെ അവിടെ ഭയങ്കര ചൂട് അവർക്ക് അനുഭവപ്പെട്ട് തുടങ്ങും. പ്ലെയിൻ ഏരിയസിൽ 40 ഡിഗ്രി. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിന് ഒരു 2-3 ഡിഗ്രി സെൽഷ്യസ് കൂടി വന്നാൽ നമുക്കതിനെ ഹീറ്റ് വേവ് എന്ന് പറയാം. പ്ലെയിനിലാണെങ്കിൽ 42-43, മൗണ്ടൈൻ ഏരിയസിലാണെങ്കിൽ 32-33, 35 ഒക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഹീറ്റ് വേവ് പോലെ വരും. അത് ഭയങ്കരമായിട്ട് നമ്മളെ നോർമൽ ടെമ്പറേച്ചറിലൊന്നും ഭയങ്കരമായിട്ടുള്ള കൂടിയ ടെമ്പറേച്ചറായിരിക്കും നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഉണ്ടാകുന്ന ക്ഷീണമായാലും ഡീഹൈഡ്രേഷൻ, വെള്ളത്തിൻ്റെ കുറവ് നമുക്കത് മൂലം അനുഭവിക്കാം. പിന്നെ സൂര്യതാപം ഏക്കാം, ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് അത് ബേസ് ചെയ്തിട്ട്. പിന്നെ അടുത്ത് മഴയേറെ കൂടുതൽ, മഴ കൂടുമ്പോൾ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇൻ്റർ ആനുവൽ വേരിയബിലിറ്റി അല്ലെങ്കിൽ ഇടപെട്ടിടപെട്ടുള്ള മഴ വരുന്നത് കാരണം ഉണ്ടാകുന്ന ഡിസീസസ് ആയാലും അതുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതല്ല ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അർബൺ ഫ്ലഡിംഗ് ആണ്. ഓക്കെ, അർബൺ ഏരിയാസിൽ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് വീടുകളാണ്, നിറഞ്ഞു വീടുകളായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റം വളരെ ഫെയിലിയർ ആണെന്നാണ് സാധാരണ ഉള്ളത്. ഓക്കെ, നമ്മുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ സിറ്റികൾ ഒഴിച്ചു കഴിഞ്ഞാൽ സാധാരണ സിറ്റീസിലൊക്കെയുള്ള ആ ഒരു കൺസ്ട്രക്ഷൻ രീതിയിലുള്ള ഡ്രെയിനേജ് സിസ്റ്റം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലഡുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം 2010 ശേഷം തന്നെ ഇഷ്ടംപോലെ ഫ്ലഡ്, ചെന്നൈയിലെ ഫ്ലഡായാലും കേരളത്തിൽ തന്നെ 2 ഫ്ലഡ് വന്നു. ഇതൊക്കെ തന്നെ ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ കുറേയൊക്കെ പാർട്ട് അതിന് വഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അത് കാരണം വരാവുന്ന അർബൺ ഫ്ലഡിങ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അടുത്തൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഹീറ്റ് എക്സ്ട്രീംസ് കൂടുതലായിരിക്കും, കോൾഡ് എക്സ്ട്രീംസ് കുറവായിരിക്കും. അത് സെയിം എഫക്റ്റ്, അതായത് രണ്ടാമത്തെ പോയിന്റ് ടയർഡ്നെസ്, ഡീഹൈഡ്രേഷൻ, ഹീറ്റ് സ്ട്രോക്ക് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞു ഗ്ലേസിയസിൻ്റെ എഫക്റ്റ് പറഞ്ഞു. ഇതാണ് നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്, ഗ്ലേസിയസിൻ്റെ എഫക്റ്റ് എങ്ങനെയാണ് ഏഷ്യൻ മൗണ്ടൻസിൽ. ഏഷ്യൻ മൗണ്ടൻസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം കൂടെ നമുക്ക് ചേർത്ത് ഒറ്റ പേരിൽ വിളിക്കാം. ഏഷ്യൻ മൗണ്ടൻസിനെ കൂടെ ചേർത്ത് ഹിന്ദു കുഷ് ഹിമാലയൻ റീജ്യൻ, അതായത് ഹിമാലയാണ് മെയിനായിട്ടുള്ള മൗണ്ടൈൻ റേഞ്ച് അവിടെയുള്ള, അവിടെ തന്നെ ഹിന്ദു കുഷ് ഹിമാലയൻ റീജ്യനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത്, കാരണം അവിടെയാണ് ഇഷ്ടംപോലെ ഗ്ലേസിയസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്ഥലം ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് ഫിഗർ ഒന്ന് കാണിച്ചു തരാം മാപ്പിൽ. ഓക്കെ, ഇതാണ് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. ഇവിടെ മാത്രമല്ല, ഇത് കുറച്ചുകൂടെ കയറി വരും കേട്ടോ, കാരണം ഈ ആ ഒരു തജിക്കിസ്ഥാൻ ഏരിയ അവിടെയൊക്കെ കയറി വരുന്നുണ്ട്, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ. ഓക്കെ, അവിടെയൊക്കെ ഇതിൻ്റെ ഒരു ഹിമാലയൻ റീജിയൻ്റെ അത് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാണ് ആ ഫിഗറിലെ മെയിൻ ഏരിയാസ് എന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഗ്ലേസിയസ് ഇവിടെ അവൈലബിൾ ആണ്, ഗ്ലേസിയസ്, മഞ്ഞുമലകൾ. ഇപ്പോൾ മഞ്ഞുമലകൾ ഉള്ളതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, അത് ഉരുകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഗ്ലേസിയർ തിന്നിങ് നടക്കാത്തതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പ്രശ്നം. ഓക്കെ, ഈ ഒരു ഹിന്ദുക്കുഷ് ഹിമാലയൻ റീജിയനിൽ വരുന്ന ഒന്നാമത്തെ പ്രശ്നം തിന്നിങ് നടക്കണം. ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമുക്കറിയാം ഏറ്റവും തണുപ്പുള്ള ഏരിയ എവിടെയൊക്കെയാണ്, പോൾസിലാണ്. ഒന്ന് നോർത്ത് പോളും സൗത്ത് പോളുമാണ് ഏറ്റവും തണുപ്പുള്ള സ്ഥലങ്ങളാണെന്ന് പറഞ്ഞു. അടുത്ത മൂന്നാമത് ഏറ്റവും തണുപ്പുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഹിന്ദു കുഷ് ഹിമാലയൻ റീജിയനാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ തേർഡ് പോൾ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇവ നോർത്ത് പോളിനെ സൗത്ത് പോളിനെ പോൾസ് എന്ന് പറയുമ്പോൾ തേർഡ് പോൾ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഹിന്ദു കുഷ് റീജിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ ഗ്ലേസിയൽ തിന്നിങ് നടക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്ലേസിയൽ ലേക്ക് ഔട്ട്ബ്രസ്റ്റുകൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്ലേസിയൽ കാരണം മഞ്ഞ് മല ഉരുകി അതൊരു ലേക്ക് ഫോർമേഷൻ നടത്തി, അത് കാരണം മറ്റ് ലേക്കുകളിലേക്ക് വെള്ളം കയറി വരുന്ന ഫ്ലഡുകളാണ് ഗ്ലേസിയൽ ലേക്ക് ഔട്ട്ബേസ്റ്റ് ഫ്ലഡുകൾ എന്ന് പറയുന്നത്. പിന്നെ ലാൻഡ്സ്ലൈഡ്, ആ ഒരു മഞ്ഞുമല ഉരുവി വരുന്നത് കാരണം പിന്നെ അവിടെ ഉണ്ടാകുന്ന ഈ മഞ്ഞുമല ഉരുമ്പോൾ അതിൻ്റെ അകത്തുള്ള മണ്ണും ഇതെല്ലാം എന്ത് ചെയ്യും, ഇങ്ങനെ താഴേക്ക് വരും, അതൊരു മല ഇടിഞ്ഞു വരും പോലെ വരും. അങ്ങനെ വരാവുന്ന ലാൻഡ്സ്ലൈഡുകൾ നടക്കാം. പിന്നെ വേറൊരു പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നമാണ് പെർമാ ഫ്രോസ്റ്റ് ടോയിങ് എന്ന് പറയുന്നു. പെർമാ ഫ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ പെർമനൻ്റ്ലി ഫ്രോസൺ സ്നോ, ഈ എപ്പോഴും ഫ്രോസ് ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ഐസായിട്ടിരിക്കുന്ന സ്നോവിനെയാണ് പെർമാ ഫ്രോസ്റ്റ് എന്ന് പറയുന്നത്. അത് വർഷങ്ങൾ കൊണ്ട് ഐസായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഉരുവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഉരുവി കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള കാർബൺ കണ്ടൻറ്റും അതിൻ്റെ അകത്ത് വർഷങ്ങളോടെ അടിഞ്ഞു കിടന്ന ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ളതായാലും അതിൻ്റെ അകത്ത് ഒരു ഡീകമ്പോസ് ചെയ്യാതെ കിടന്ന കാര്യങ്ങൾ കാണും ഇഷ്ടംപോലെ. ഓക്കെ,
അതെല്ലാം ഇങ്ങോട്ട് വെളിയിൽ വരാൻ തുടങ്ങും. അത് കാരണം ഉണ്ടാകുന്ന കാർബൺ എമിഷൻസ് വളരെ കൂടുതലായിരിക്കും. അതും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഗ്ലേഷ്യേഴ്സ് കാരണം ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. പിന്നെ വരാമെന്ന് പറഞ്ഞാൽ ഫ്രീക്വൻറ്റ് ഫ്ലഡ്, ഫ്ലഡ്സ് ഇടയ്ക്കിടയ്ക്ക് വരാം. ഞാൻ പറഞ്ഞു വാട്ടർ ലെവൽ റൈസ് ചെയ്യുന്ന കാരണം ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം ഫ്ലഡ് തന്നെയാണ്. പക്ഷേ ഫ്ലഡ് ഇഷ്ടംപോലെ വരാം. ഈ റിപ്പോർട്ട് അതുകൊണ്ട് തന്നെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. നമുക്ക് ആൻസേഴ്സിൽ GS3 ബന്ധപ്പെട്ട്, ഇപ്പോൾ എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട മെയിൻസ് ആൻസേഴ്സിലെല്ലാം ഇതിൻ്റെ പോയിൻറ്റ്സ് കോട്ട് ചെയ്യാൻ പറ്റും ഈ IPCC. ഓക്കെ, ഇനി എന്താണ് സൊല്യൂഷൻ എന്ന് നമുക്ക് നോക്കാം. ഇത്ര ഇഷ്ടം പോലെ എന്തൊക്കെ ഫൈൻഡിങ്സ് നടത്തി, എന്തൊക്കെ എഫക്റ്റുകൾ ഇതിൽ വരാമെന്ന് നമ്മൾ നോക്കി. ഇനി നമുക്ക് ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പാരീസ് ക്ലൈമറ്റ് എഗ്രിമെൻ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, 2015 പാരീസ് ക്ലൈമറ്റ് എഗ്രിമെൻറ്റ് ഫോളോ ചെയ്യുക. ഇതിൽ പറയുന്ന മെയിൻ കാര്യം, പാരീസ് ക്ലൈമറ്റ് എഗ്രിമെൻറ്റിൽ പറയുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലോബൽ എമിഷൻസിനെ 2°C താഴെ മാത്രം വെച്ചിരിക്കുക. അതായത് നമുക്കറിയാം ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ആവറേജ് ആയിട്ടുള്ള ക്ലൈമറ്റ് ഇൻക്രീസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആവറേജ് ആയിട്ടുള്ള 100 വർഷത്തിലുള്ള ഇൻക്രീസ് ആണ് നമ്മൾ സാധാരണ നോക്കുന്നത്, 100 വർഷം. അപ്പോൾ 100 വർഷം നമ്മൾ കണക്ക് കൂട്ടുമ്പം അതിൻ്റെ ആവറേജ് ടെമ്പറേച്ചർ 2°C കുറച്ച് മാത്രമേ കൂടാൻ പാടുള്ളൂ, ആവറേജ് ടെമ്പറേച്ചർ. അപ്പോൾ അതിനും കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും, ഭയങ്കരമായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് വരും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ലൈമറ്റ് ഇൻക്രീസ് അവിടെ നടക്കുകയും ആ ഭയങ്കര ഒരു ഹൈ ടെമ്പറേച്ചർ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കാർബൺ എമിഷൻസ് കുറച്ചാൽ മാത്രമേ ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ 2% താഴെ നിർത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു പാരീസ് ക്ലൈമറ്റ് എഗ്രിമെൻറ്റിൽ പറയുന്നത്. 2% താഴെ കുറയ്ക്കുക, പറ്റുമെങ്കിൽ 1.5°C താഴെ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിൻ്റ്. ഫോളോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡെവലപ്ഡ് നേഷൻസ്. ഡെവലപ്ഡ് നേഷൻസാണ് ഏറ്റവും കൂടുതൽ കാർബൺ എമിറ്റ് ചെയ്യുന്ന രാജ്യങ്ങൾ. അപ്പോൾ അവരുടെ എമിഷൻസ് കട്ട് ചെയ്യുക, ഒന്നാമത്തെ കാര്യം. ഓക്കെ, അവരുടെ എമിഷൻസ് കട്ട് ചെയ്തിട്ട് അവർക്ക് അവർക്ക് ഇഷ്ടംപോലെ നോളജ് അവൈലബിൾ ആയിട്ടുണ്ട് ഈ ഒരു എന്താണ് ഈ ഒരു എമിഷൻ ടെക്നോളജിയെ കുറിച്ചും എങ്ങനെ അത് കൺട്രോൾ ചെയ്യണതിനെ കുറിച്ചും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, മറ്റ് ഡെവലപ്പിംഗ് രാജ്യത്തിലും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് ആ ഒരു നോളജ് ട്രാൻസ്ഫറും കൂടെ നടത്തുക. ഇതാണ് ഡെവലപ്ഡ് നേഷൻസ് ചെയ്യേണ്ട ഒരു ജോലി. ഡെവലപ്പിംഗ് നേഷൻസ് ചെയ്യേണ്ടതെന്താണ്, അവർക്കറിയാം അവരുടെ എക്കണോമി വളർന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവർ എന്തായാലും ബിസിനസ് കൂട്ടാനുള്ള വഴികളൊക്കെ നോക്കും. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ബിസിനസ്, സസ്റ്റൈനബിൾ എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ജനറേഷൻസിനും കൂടെ സെക്യൂർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ക്ലൈമറ്റിക് കണ്ടീഷൻസും കൂടെ മാനിച്ചുകൊണ്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിന് മാത്രം പോവുക. അവരും എന്ത് ചെയ്യുക, അതുകൊണ്ട് തന്നെ ഈ ഒരു എമിഷൻസ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്ത് നെറ്റ് സീറോ എമിഷൻസ്, സീറോ എമിഷൻസിന് വേണ്ടി ടാർജറ്റ് ചെയ്യുക, എമിഷൻസ് ഇല്ലാത്തൊരു ടെക്നോളജിയിലേക്ക് വരിക. ഇഷ്ടംപോലെ അവർ അതിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ചൈന പറയുന്ന അവർ 2050 ആ ഒരു ടാർജറ്റിലേക്ക് എത്തുമെന്നാണ്. ഓക്കെ, അതേപോലെ ഇഷ്ടംപോലെ രാജ്യങ്ങൾ ഇഷ്ടംപോലെ ടൈം ലൈൻസ് പറയുന്നുണ്ട്. അതുപോലെ നെറ്റ് സീറോ എമിഷൻസ് അല്ലെങ്കിൽ കാർബൺ എമിഷൻ നടത്താത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കാർബൺ എമിഷൻ നടത്തിയാൽ തന്നെ അത് ക്ലൈമറ്റിന് അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെൻറ്റിന് ദോഷമില്ലാത്ത രീതിയിലുള്ള എമിഷൻസ് വരുമ്പോഴാണ് അത് നെറ്റ് സീറോ എമിഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള എമിഷൻസ് കൊണ്ടുവരിക. പിന്നെ കാർബൺ സിങ്കിനെ വർദ്ധിപ്പിക്കുക. കാർബൺ സിങ്ക് എന്ന് പറഞ്ഞാൽ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കുന്ന സാധനങ്ങൾ എന്തോ അതെല്ലാം കാർബൺ സിങ്കാണ്. കാർബൺ സിങ്കായിട്ട് വരുന്നതാണ് മരങ്ങൾ തന്നെയാണ്. മരങ്ങൾ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കും. അപ്പോൾ മരങ്ങൾ കൂടുതലായിട്ട് നട്ടുപിടിക്കുക, നട്ടുപിടിപ്പിക്കുക അല്ലെങ്കിൽ മറ്റ് മാർഗ്ഗങ്ങളിലൂടെ കാർബൺ ഡയോക്സൈഡിനെ അബ്സോർബ് ചെയ്യാനുള്ള എന്തെങ്കിലും മാർഗ്ഗം കൊണ്ടുവരിക. അങ്ങനെ കാർബൺ സിങ്കിൻ്റെ അളവിനെ കൂട്ടുക. ഇത്രയായിരിക്കണം നമ്മുടെ മോഡ് ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ ക്രിയേറ്റ് ചെയ്യാൻ, ഒരു ഫ്രെയിം വർക്ക് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതായിരിക്കണം നമ്മുടെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ സൊല്യൂഷൻ. അടുത്ത്, ഇനി അടുത്ത് ഈ ഒരു റിപ്പോർട്ട്, IPCC ഈ ഒരു റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ COP2 അല്ലെങ്കിൽ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് 26 എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ. അതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു UNFCC എന്ന് പറഞ്ഞില്ലേ, യുണൈറ്റഡ് നേഷൻ ഫ്രെയിം വർക്ക് ഓൺ കൺവെൻഷൻ ഓൺ ക്ലൈമറ്റ് ചേഞ്ച്. ഓക്കെ, ഇവരാണ് ഏറ്റവും സുപ്രീം അതോറിറ്റി ഈ ഒരു ക്ലൈമറ്റിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇവരുടെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന മീറ്റിങ്ങുകളാണ് കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്ന് പറയുന്നത്. ഇവരുടെ മീറ്റിങ്ങൾ എപ്പോഴും നടക്കാറുണ്ട്, വർഷങ്ങൾ തോറും നടക്കാറുണ്ട്. അവരുടെ 26th മീറ്റിംഗ് ആയിരുന്നു കോൺഫറൻസ് ഓഫ് പാർട്ടീസ് 26 എന്ന് പറയുന്നത്. അവർ അതിൻ്റെ മീറ്റിംഗ് നവംബർ 2021 നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു റോഡ് മാപ്പായിരിക്കും ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ടിൽ നിന്ന് അവർക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനും അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും പറ്റും എന്നുള്ളത് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അതാണ് ഇതിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അടുത്ത് നമുക്ക് അടുത്ത ആർട്ടിക്കിളിലേക്ക് നമുക്ക് നോക്കാം. അടുത്ത ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ലേബർ ലോസ് ബേസ് ചെയ്തിട്ടും അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. ഇത് ഫുൾ കംപ്ലീറ്റ്ലി ക്രിട്ടിസൈസീവ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്, ക്രിട്ടിസൈസ് ചെയ്ത് ഗവൺമെൻറ്റിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള ആർട്ടിക്കിളാണ്. നമുക്ക് കുറച്ചുകൂടി ഒരു ന്യൂട്രൽ ആയിട്ടുള്ളൊരു വ്യൂ പോയിൻറ്റ് നമുക്കിതിൽ നോക്കാം. 1-2 പോയിൻ്റ് ഇതിൽ പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം നമുക്ക് ലേബർ കോഡും എന്താണ്, അത് എന്തിനുള്ളതാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ജനറൽ സ്റ്റഡീസ് 3 ലേബർ റീഫോംസിലാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നമുക്ക് നോക്കാം. ഓക്കെ, അതായത് ലേബർ നിയമങ്ങൾ അല്ലെങ്കിൽ വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ, ലോസ് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ട്.
കേന്ദ്രത്തിൽ തന്നെ ഏകദേശം 50-ൽ കൂടുതൽ ലേബർ ലോസ് ഉണ്ട്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ ലേബർ ലോസ് എല്ലാം കൂടെ കൂട്ടിക്കാരെ 200-ന് മുകളിൽ വരും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഒന്ന് സിംപ്ലിഫൈ ചെയ്യുക. അപ്പോൾ ഇത്രയും നിയമങ്ങൾ വരുമ്പോൾ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ അതുമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇതിനെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി കേന്ദ്രം ഈ 50 കേന്ദ്രത്തിൻ്റെ 50 നിയമങ്ങളുടെ ഏകദേശം അതിൻ്റെ തന്നെ 29 നിയമങ്ങൾ 4 കോഡുകളാക്കി ചുരുക്കി. ഓക്കെ, 4 കോഡുകളാക്കി വെച്ചു. ഞാൻ പറഞ്ഞു, കോഡെന്ന് പറയുമ്പോൾ ഒരു കുറച്ചുകൂടെ വലിയ ടേമാണ്, നിയമങ്ങളുടെ ഒരു കൂട്ടമാണ് സാധാരണ കോഡെന്ന് പറയുന്നത്. ഞാൻ ഇൻസോൾവൻസി ബാങ്ക്രപ്സി കോഡിൻ്റെ വീഡിയോ പറഞ്ഞപ്പോൾ പറഞ്ഞു, IBC എന്ന് പറയുന്നത് ഇൻസോൾവൻസി ബാങ്ക്രപ്സി കോഡ് പറഞ്ഞപ്പോൾ പറഞ്ഞാണ് ആ കോഡെന്ന് പറയുന്ന വാക്കിൽ ഇഷ്ടംപോലെ നിയമങ്ങൾ ചേർന്നൊരു ഇതായിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതുപോലെ 29 നിയമങ്ങളെ 4 കോഡിലാക്കി അവർ ചുരുക്കിയിട്ടുണ്ട്. ബേസിക്കലി ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം സിംപ്ലിഫൈ ചെയ്യുക, നിയമങ്ങളെ സിംപ്ലിഫൈ ആയിട്ട് കൊണ്ടുവരിക. അതായത് ഇപ്പോൾ ഒരാൾ പോവേണം, ഒരു വർക്കർ ഓഫീസിൽ പോവേണം, പിന്നെ അയാൾക്ക് ഇഷ്ടംപോലെ അയാളുടെ റൈറ്റ് അയാൾക്ക് കിട്ടണം, അതിനുവേണ്ടിയാണ് പോകുന്നത്. പക്ഷേ അതിനുവേണ്ടി ഇഷ്ടംപോലെ നിയമങ്ങളോ ഇഷ്ടംപോലെ പേപ്പറുകളോ അയാൾക്ക് പിന്നെ ഫില്ല് ചെയ്യേണ്ടി വരും. അയാൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടാതെ വരും, കാരണം ഇഷ്ടംപോലെ പ്രൊസീജിയേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രം. ഇങ്ങനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ അയാൾക്ക് കിട്ടാനുള്ള ആനുകൂല്യം പെട്ടെന്ന് കിട്ടും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മോഡേണൈസേഷൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വർക്കേഴ്സിന് വേണ്ടി എല്ലാവരും കൂടെ ബെനിഫിറ്റ് ചെയ്യാൻ വേണ്ടി. അതായത് എല്ലാവരും ബെനിഫിറ്റ് ചെയ്യാൻ വേണ്ടി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് തന്നെ രണ്ട് ടൈപ്പ് സെക്ടറുണ്ട്. ഒന്ന് ഓർഗനൈസ്ഡ് സെക്ടറുണ്ട്, അൺഓർഗനൈസ്ഡ് സെക്ടറുണ്ട്. ഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയുമ്പോൾ സ്കിൽഡ് വർക്കേഴ്സ് ആയിരിക്കും, അവർ ഗവൺമെൻറ് സെക്യൂരിറ്റി കൂടുതലായിട്ട് കിട്ടുന്ന വർക്കേഴ്സ് ആയിരിക്കും ഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നതെന്ന് അൺസ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് ആയിരിക്കും, സാധാരണ കയ്യാൾ പോലത്തെ ജോലികൾ ചെയ്യുന്നവർക്ക്. അവർക്ക് സാധാരണ സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഒന്നും കിട്ടാറില്ല, അല്ലെങ്കിൽ ഈ ഒരു നിയമങ്ങളൊന്നും അവരെ ബാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഗവൺമെൻറ് ട്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓർഗനൈസ്ഡ് സെക്ടറിന് ഓൾറെഡി നിയമങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഈ നിയമങ്ങൾ തന്നെ അൺഓർഗനൈസ്ഡ് സെക്ടറിനും കൂടെ ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് ഈ മോഡേണൈസേഷനിലൂടെ ഏറെക്കുറെ നടക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെയാണ് ആ നിയമങ്ങളെന്ന് പേരൊന്ന് നോക്കാം. ഒന്നാമത്തെ നിയമം എന്ന് പറഞ്ഞാൽ വേജ് കോഡ്. വേജ് കോഡ് എന്ന് പറഞ്ഞാൽ 4 നിയമങ്ങൾ വരുന്നുണ്ട്, അത് 2019 പാസ്സായതാണ്. ഈ വേജ് കോഡ് എന്ന് പറയുമ്പോൾ വേജ് കറക്റ്റായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ പൈസ കറക്റ്റായിട്ട് ആൾക്കാർ വർക്കേഴ്സിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബേസിക്കലി പറയുന്നത്. പിന്നെ അവർ മൈഗ്രൻറ്റ് വർക്കേഴ്സ്, അല്ലെങ്കിൽ 2-3 സ്റ്റേറ്റുകളിൽ ചെന്ന് പണിയെടുക്കുന്ന മൈഗ്രൻറ്റ് വർക്കേഴ്സ് കാണും, അവരെയും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 10,000 രൂപയിൽ കൂടുതൽ സാലറി അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മൈഗ്രൻറ്റ് വർക്കേഴ്സ് കാറ്റഗറിയിൽ അവരെ ഉൾപ്പെടുത്തി അവർക്കും ചെയ്യാം, അവർക്കും ഇതിൻ്റെ ബെനിഫിറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മൈഗ്രൻറ്റ് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വരുന്ന ആൾക്കാരാണ്, അപ്പോൾ അവരെ ഉൾപ്പെടുത്തുന്നു എന്നുള്ളൊരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ട്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി ആൻഡ് വെൽഫെയർ കോഡ്. ആ കോഡിനൊരു 13 നിയമങ്ങൾ അതിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ ആക്സിഡൻറ്റ് പറ്റി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ 10 അയാൾ ജോലി ചെയ്തു, എന്നിട്ട് അയാൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി, അപ്പോൾ അത് കാരണം അയാൾ ബുദ്ധിമുട്ടാണ്, അപ്പോൾ അയാൾക്ക് കിട്ടാനുള്ള ഇൻഷുറൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഇതിൻ്റെ കീഴിലായിരിക്കും വരുന്നത്. പിന്നെ സോഷ്യൽ സെക്യൂരിറ്റി, അയാളുടെ ജോബ് സെക്യൂരിറ്റി, ജോബ് നഷ്ടപ്പെടരുത്, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയാളുടെ ജോബ് അവിടെ സെക്യൂർഡ് ആയിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അതിനുവേണ്ടി ഒരു 9 നിയമങ്ങൾ. പിന്നെ ഇൻഡസ്ട്രിയൽ റിലേഷൻസ്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് എന്ന് പറയുമ്പോൾ ട്രേഡ് യൂണിയൻസ് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ട്രേഡ് യൂണിയനെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ കോഡിൽ ട്രേഡ് യൂണിയൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ നിയമങ്ങളിൽ, അല്ലെ, വർക്കർ ലോസിലൊന്നും ട്രേഡ് യൂണിയൻസിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഇൻ്റർനാഷണൽ റിലേഷൻസ് കോഡിൽ ട്രേഡ് യൂണിയൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട നിയമങ്ങളാണ് വരുന്നത്. അതിൽ ഈ ആദ്യത്തെ കോഡ് 2019 പാസ്സായതും ബാക്കി 3 2020 പാസ്സായിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഇഷ്യൂസ് നമുക്ക് നോക്കാം. ഈ എഡിറ്റോറിയലിൽ പറയുന്ന കുറച്ച് ഇഷ്യൂസ് നോക്കാം. ഒന്നാമത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അത് തന്നെയാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ഇഷ്യൂ. കാരണം ഇത്രയും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള, ഇത്രയും മുന്നോട്ട് നിൽക്കുന്ന നിയമങ്ങളാണ്, അപ്പോൾ അത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല ഇതുവരെ എന്നുള്ളത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ വൺ നേഷൻ വൺ റേഷൻ കാർഡ് എന്ന് പറഞ്ഞ സ്കീമിനെ കുറിച്ച് പറയുന്നുണ്ട്. മൈഗ്രൻറ്റ് വർക്കേഴ്സിനെ പോലത്തെ ആൾക്കാർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങിക്കാനുള്ള ഒരു സൗകര്യമാണ് വൺ നേഷൻ വൺ റേഷൻ കാർഡ് എന്ന് പറഞ്ഞ സ്കീം. അപ്പോൾ ഇതിന് വേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇലക്ട്രോണിക് പോയിൻ്റ് ഓഫ് സെയിൽ, അതായത് റേഷൻ കടകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു മെഷീൻ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടായിരിക്കും. ആ മെഷീൻ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ നമ്മളെ തമ്പ്രിൻ്റ് വയ്ക്കുമ്പോഴാണ്, ആ ഒരു നമ്പർ അടിച്ച് തമ്പ്രിൻ്റ് വയ്ക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്കത് റേഷൻ കിട്ടുന്നത്. അപ്പോൾ അത് ഇന്ത്യ ഒട്ടാകമാനമുള്ള എല്ലാ കടകളിലും വേണം. എന്നിരുന്നാൽ മാത്രമേ ആൾക്കാർക്ക് അവിടെ പോകുമ്പോൾ ഈ ഒരു ഇലക്ട്രോണിക് പോയിൻ്റ് ഓഫ് സെയിൽ വഴി ആ ഒരു റേഷൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള വരുമ്പോൾ ഇഷ്ടംപോലെ ആ ഒരു ഡേറ്റ ഷെയറിംഗ് ആയാലും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഈ ഒരു ഇലക്ട്രോണിക് പോയിൻ്റ് ഓഫ് സെയിൽ വളരെ അത്യാവശ്യമാണ്. അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ഡിസഡ്വാൻറ്റേജസ് ആയിട്ടുള്ള പോയിൻ്റാണ്. അത് വന്നില്ലെങ്കിൽ വൺ നേഷൻ വൺ റേഷൻ എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കില്ല. ആ ഒരു പദ്ധതി കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ എന്താണ്, അവരുടെ സോഷ്യൽ സെക്യൂരിറ്റിയാണ് അവിടെ നഷ്ടപ്പെടുന്നത് വർക്കേഴ്സിൻ്റെ. ഓക്കെ,
അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു പോയിൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ഇപ്പോഴും പുതിയ നിയമങ്ങൾക്ക് വേണ്ടി അൺപ്രിപ്പയർഡ് ആണ്, അല്ലെങ്കിൽ ഈ കേന്ദ്രം ഈ ഒരു നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ഇതെങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതിന് വലിയ ഐഡിയ ഒന്നുമില്ല. കുറച്ച് സ്റ്റേറ്റുകൾ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്, പക്ഷേ മിക്ക സ്റ്റേറ്റുകൾ ഇപ്പോഴും അതിൻ്റെ ഗൈഡ് ലൈൻസ് ഒന്നും ഇറക്കിയിട്ടില്ലെന്നാണ് ഒരു സത്യാവസ്ഥ. പിന്നെ അതുപോലെ തന്നെ റെക്കഗ്നിഷൻ ഓഫ് ട്രേഡ് യൂണിയൻസ്, ട്രേഡ് യൂണിയൻ റെക്കഗ്നിഷനായാലും പിന്നെ ആക്സിഡൻ്റ് വഴി വർക്കേഴ്സിന് ഇൻഷുറൻസ് കിട്ടുന്നതായാലും അവർക്ക് കിട്ടേണ്ട മിനിമം വേജ് കിട്ടുന്നതിനായാലും ഇതൊക്കെ കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കോഡ് ഇംപ്ലിമെൻ്റ് ചെയ്യണം. കോഡ് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊന്നും അവർക്ക് കിട്ടാതെ പോകുന്നു. ഇപ്പോഴും അവരെന്ത് ചെയ്യുന്നു, ഇപ്പോഴും അവർക്ക് ഈ ആനുകൂല്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ബേസിക്കലി പറയുന്നത്. പിന്നെയും രണ്ട് മൂന്ന് പോയിന്റുകൾ ഇവിടെ വരുന്നുണ്ട്, പക്ഷേ ഇതൊന്നും എന്താണ് എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ ഒന്നും സിഗ്നിഫിക്കൻ്റ് അല്ലാതെ വെറുതെ ഗവൺമെൻറ്റിൻ്റെ ചുമ്മാ വെറുതെ ക്രിട്ടിസൈസ് ചെയ്യുന്ന രണ്ട് മൂന്ന് പോയിന്റ് പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. എക്സാമിനേഷന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഇത്രയും പോയിന്റുകൾ മാത്രം നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. ഓക്കെ, അടുത്ത് വരുന്ന ഓപ്പൺ എഡിറ്റോറിയൽ പേജിൽ ഒരു ആർട്ടിക്കിളാണ്, എ സർക്കുലർ എക്കണോമി ഫോർ പ്ലാസ്റ്റിക് എന്ന് പറയുന്നു. ഇതെന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് വരുന്ന ജെൻഡർ സ്റ്റഡീസ് 3-ൽ പൊല്യൂഷനാണ്. ഓക്കെ, ഇത് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ കൊണ്ടുവന്നിരിക്കുന്നത് CII കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞതാണ് ഈ ഒരു ഐഡിയ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എന്താണ് ന്യൂസ് എന്ന കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. ഇത് വരുന്ന ജെൻഡർ സ്റ്റഡീസ് 3 പൊല്യൂഷനിലാണ് വരുന്നത്. ഓക്കെ, പിന്നെ കൺസർവേഷനിലും നമുക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രശ്നകരമായിട്ടുള്ളൊരു വിഷയമാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്, പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് പൊല്യൂഷനും. അപ്പോൾ അതെങ്ങനെ മാറ്റാമെന്നൊരു ഐഡിയയുമായിട്ടാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി വന്നിരിക്കുന്നത്. ഓക്കെ, കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. അവർ ഇൻഡസ്ട്രീസ് തമ്മിൽ തന്നെയാണ് അവർ നടപ്പിലാക്കി കൊണ്ടുപോകുന്ന ഒരു ഓർഗനൈസേഷനാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. 1895 രൂപീകൃതമാകുന്നത്. ഇന്ത്യയുടെ തന്നെ ഒരു പ്രീമിയർ ആയിട്ടുള്ള ഒരു ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട് അസോസിയേഷനാണ് ഇതെന്ന് പറയുന്നത്. ഏകദേശം 9,000 കൂടുതൽ അംഗങ്ങളുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് 300,000 അംഗങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു അസോസിയേഷൻ്റെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റ്, ഇന്ത്യയിലെ ഡെവലപ്മെൻ്റ് ആയാലും ബിസിനസ് കൊണ്ടുപോകുന്ന രീതിയിലായാലും ഒരു സസ്റ്റൈനബിൾ എൻവയോൺമെൻറ്റിൽ കൊണ്ടുപോവുക. സസ്റ്റൈനബിൾ എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ജനറേഷനും കൂടെ റിസർവ് ചെയ്തുകൊണ്ട് ഉള്ള ഡെവലപ്മെൻ്റ് ആയിരിക്കണം നടത്തേണ്ടത് ഇൻഡസ്ട്രീസ്. അത് ഉറപ്പുവരുത്തുകയും കൂടെ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി, ഒരു അസോസിയേഷനാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഐഡിയയാണ് പ്ലാസ്റ്റിക് വേസ്റ്റ്. അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പൊല്യൂഷൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊല്യൂഷനായാലും ക്ലൈമറ്റ് ചേഞ്ചിനായാലും ഇഷ്ടംപോലെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ് പ്ലാസ്റ്റിക് വേസ്റ്റ്. സെൻറ്റർ ഫോർ ഇൻ്റർനാഷണൽ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു 2019 റിപ്പോർട്ടിൽ പറയുന്നത് തന്നെ 2050 പ്ലാസ്റ്റിക് കാരണം മാത്രം ഉണ്ടാകുന്ന കാർബൺ എമിഷൻസ് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് എമിഷൻസ് 56 GT ആയിരിക്കും. ഓക്കെ, 56 GT പ്ലാസ്റ്റിക് വേസ്റ്റ് വെളിയിലേക്ക് വിടും എന്നുള്ള കാര്യം അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു ഗ്രീൻ ഹൗസ് എമിഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എൻവയോൺമെൻറ്റിനെ ഭയങ്കര നെഗറ്റീവായിട്ട് ഡാമേജ് ചെയ്യും. അത് നമ്മൾ ഇന്നത്തെ ആ ഫസ്റ്റ് ന്യൂസിലെ റിപ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് നോക്കിയതാണ്. ഓക്കെ, ഇങ്ങനെ ഇത്ര 56 GT വരുമ്പോൾ തന്നെ ഏകദേശം 56 GT ഗ്രീൻ ഹൗസ് എമിഷൻ എന്ന് പറയുന്നത് ഏകദേശം 10-13% വരെയുള്ള കാർബൺ ബഡ്ജറ്റിന് തുല്യമാണ്. ഓക്കെ, കാർബൺ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഇനി എത്ര ശതമാനം കൂടെ കാർബൺ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് എൻവയോൺമെൻറ്റ് വലിയ പ്രശ്നമില്ലാതെ പോവാം എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ നമ്മൾ വഹിക്കേണ്ടി വരും. അങ്ങനെ ഒരു കാർബൺ ബഡ്ജറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാർബൺ ബഡ്ജറ്റിൻ്റെ തന്നെ 10-13% വരെ ഓൾറെഡി ഇത്രയും കാർബൺ എമിറ്റ് ചെയ്യുമ്പോൾ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും, കുറച്ചുകൂടെ 2050 സിറ്റുവേഷനാണ്. ഒരു 100 കഴിയുമ്പോൾ അല്ലെങ്കിൽ 200 കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു വേൾഡ് കാണുമെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഈ ഒരു പ്ലാസ്റ്റിക് വേസ്റ്റിനെ കൺട്രോൾ ചെയ്യേണ്ട നീഡ് ഓഫ് ദ അവർ തന്നെയാണ്, അല്ലെങ്കിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതിൽ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റിൽ തന്നെ ഏറ്റവും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളതാണ് പാക്കേജിങ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്, പാക്കേജ് ചെയ്യുന്ന പ്ലാസ്റ്റിക്. അപ്പോൾ അതിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അതിനുവേണ്ടിയുള്ള ഐഡിയയാണ് ഈ ഒരു കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പാക്റ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, പ്ലാസ്റ്റിക് പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി UKയിലും സൗത്ത് ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിൽ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നത് UKയിലാണ്. 2018 UKയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് പാക്റ്റ് കൊണ്ടുവരുന്നത്. അതായത് ഈ പ്ലാസ്റ്റിക് പാക്കേജിങ്ങിൻ്റെ സമയത്തുള്ള എല്ലാ ആൾക്കാരെയും അതിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള ഒരു സിമ്പിൾ ടെക്നിക്കാണിത്. ഓക്കെ, അതായത് പാക്കേജ് ചെയ്യുമ്പോൾ എല്ലാവരും പാക്കേജിങ് വാല്യൂ ചെയിനിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരിക, ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ കൊണ്ടുവരിക. ഇതിൻ്റെ 4 ടാർജറ്റ് ബേസ് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്. ബേസിക്കലി അൺനെസസറി ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിനെ എലിമിനേറ്റ് ചെയ്യുക. എങ്ങനെ എലിമിനേറ്റ് ചെയ്യുക അൺനെസസറി പ്ലാസ്റ്റിക്കിനെ? റീഡിസൈൻ, അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈനിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഇന്നൊവേഷൻസ് പുതിയ പുതിയ പുതുമകൾ കൊണ്ടുവന്നോ മാറ്റുക.
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാസ്റ്റിക് പാക്കേജിങ്ങിനെയും റീയൂസബിളോ അല്ലെങ്കിൽ റീസൈക്കിളോ ആക്കി എടുക്കാൻ ശ്രമിക്കുക. അതായത് പാക്കേജ് ചെയ്യുന്ന എല്ലാ പ്ലാസ്റ്റിക്കുകളും എങ്ങനെയായിരിക്കണം, ഒന്ന് റീയൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, എൻഷുർ റീയൂസ് റീകളക്ഷൻ ആൻഡ് റീസൈക്ലിംഗ് ഓഫ് പാക്കേജിംഗ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു നിർമ്മിക്കുന്ന എല്ലാം റീയൂസബിളും റീസൈക്കിളബിളും ആയിരിക്കണം. ഇങ്ങനെ നിർമ്മിക്കുന്നത് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് റീയൂസ് ചെയ്യപ്പെടുന്നെന്ന് ഉറപ്പ് വരുത്തണം, എൻഷുർ ചെയ്യണം. ഓക്കെ, അതാണ് അടുത്ത പോയിന്റ്. അങ്ങനെ എൻഷുർ ചെയ്യുക, അങ്ങനെ എൻഷുർ ചെയ്ത് റീസൈക്കിൾ ചെയ്തെടുക്കുക പ്ലാസ്റ്റിക് പാക്കേജിങ്ങിന്. അടുത്ത ഇയാൾ എന്ന് പറഞ്ഞാൽ എന്താണ്, റീസൈക്കിൾഡ് കണ്ടൻറ്റിനെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടൻറ്റിനെ എന്ത് ചെയ്യുക, ഇൻക്രീസ് ചെയ്യുക. ഞാൻ പറഞ്ഞു ഓൾറെഡി ഇനി ഉണ്ടാക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ച് ഉള്ള റീയൂസ് റീസൈക്കിളും ചെയ്യാം, പക്ഷേ ഉള്ള പ്ലാസ്റ്റിക്കുകളെയും കൂടെ എന്ത് ചെയ്യുക, പാക്കേജിങ്ങിന് ഉപയോഗിച്ച് ചെയ്താലേ റീസൈക്കിൾ ചെയ്യാൻ ശ്രമിക്കുക, അതിൻ്റെ അളവിനെ കൂട്ടാൻ ശ്രമിക്കുക എന്നുള്ള നാല് ടാർജറ്റ് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പാക്റ്റ് പോകുന്നത്. ഇതൊരു റെവല്യൂഷനായി മാറാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇഷ്ടംപോലെ കമ്പനികൾ ഇപ്പോഴേ അവരെ സമീപിക്കുന്നുണ്ട് ഈ ഒരു പാക്റ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇത് ഇന്ത്യൻ പ്ലാസ്റ്റിക് പാക്റ്റ് എന്നറിയപ്പെടും. ഇന്ത്യയിൽ തുടങ്ങുന്നതുകൊണ്ട് ഏഷ്യയിൽ ആദ്യത്തേതാണിത് ഒരു ഇനിഷ്യേറ്റീവ്. സെപ്റ്റംബർ 2021 ഈ കോൺഫെഡറേഷൻ ഓഫ് ഇൻഡസ്ട്രീസ് തുടങ്ങും. ഇതിൻ്റെ റോഡ് മാപ്പ് ആക്ഷൻ പ്ലാനും ഒക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുമിച്ച് അവർ വർക്ക് ചെയ്ത് എന്ത് ചെയ്യും, ഈ ഒരു ഗ്രീൻ ഹൗസ് എമിഷനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും എന്നുള്ളതാണ്. വളരെ ഇന്നൊവേറ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയയാണ്. കാരണം ഇന്നൊവേറ്റീവ് എന്ന് പറയാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു രാജ്യം ഒട്ടാകമാനമുള്ള എല്ലാ പ്ലാസ്റ്റിക് ഇൻഡസ്ട്രീസിനെ അവർക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അവർക്കൊരു സസ്റ്റൈനബിൾ ആയിട്ടൊരു മാറ്റം, ഒരു വലിയൊരു ചേഞ്ച്, ഒരു ഹ്യൂജ് ചേഞ്ച് ഇവിടെ വരുത്താൻ പറ്റും എന്നുള്ളൊരു നല്ല പോയിൻ്റാണ്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. നിങ്ങൾക്ക് സൊല്യൂഷൻസ് എങ്ങനെ പ്ലാസ്റ്റിക് പൊല്യൂഷൻ മാറ്റുക എന്നുള്ളതിന് സൊല്യൂഷൻസ് നിങ്ങൾ ആൻസർ എഴുതുന്ന സമയത്ത് ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് എഴുതാം, പ്ലാസ്റ്റിക് പാക്റ്റിൻ്റെ കാര്യം. ഓക്കെ, അടുത്ത് പറയുന്ന ഒരു നാഷണൽ മിഷൻ ഓൺ എഡിബിൾ ഓയിലിനെ കുറിച്ച് പറയുന്നതാണ്. ഇത് വരുന്നത് താഴോട്ട് ന്യൂസ് സെക്ഷനിൽ തന്നെയുള്ള ന്യൂസാണ്, ദ ഈദാൻ ന്യൂസ്. പുതിയൊരു പ്രോജക്റ്റിനെ കുറിച്ചാണ്, നാഷണൽ മിഷൻ ഓൺ എഡിബിൾ ഓയിൽ പ്രൊഡക്ഷനെ കുറിച്ച്. ഓക്കെ, ഇത് പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂ ആയാലും ഗവൺമെൻറ് സ്കീംസ് റിലേറ്റ് ചെയ്തായാലും നമുക്ക് പറയാൻ പറ്റും. അതായത് നാഷണൽ മിഷൻ ഓൺ എഡിബിൾ ഓയിൽ ആൻഡ് ഓയിൽ പാം എന്ന് പറഞ്ഞാൽ 11,000 കോടി രൂപയാണ് ഈ 5 വർഷത്തേക്ക് ഇനി മുടക്കാൻ പോകുന്നത് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ. ഓക്കെ, ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ സെൽഫ് സഫിഷ്യൻസി കൊണ്ടുവരിക ഓയിൽ പ്രൊഡക്ഷൻ മേഖലയിൽ. ഓയിൽ പ്രൊഡക്ഷൻ മേഖലയിൽ സ്വന്തമായിട്ട് നിലനിൽപ്പ് വരുത്തുക എന്നുള്ളൊരു ഒരു എയിമോ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യൻ ഗവൺമെൻറ് ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അടുത്ത 5 വർഷത്തേക്ക് 11,000 കോടി രൂപയാണ് ഇതിനുവേണ്ടി മുടക്കുന്നത്. ഇതിനുവേണ്ടി പണ്ടും ഒരു സ്കീം ഉണ്ടായിരുന്നു, നാഷണൽ മിഷൻ ഓൺ ഓയിൽ സീഡ്സ് ആൻഡ് ഓയിൽ പാം എന്ന് പറഞ്ഞിട്ട്. അത് 2014-15 കാലയളവിലാണ് അത് ലോഞ്ച് ചെയ്തത്. അത് 17-18 വരെ നടന്നിട്ടുണ്ട്. പിന്നീട് അത് 18 ശേഷം നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ്റെ ഭാഗമായിട്ടായിരുന്നു അവർ നടത്തിയിരുന്നത്. പക്ഷേ അത് പിന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒരു റിന്യൂഡ് ആയിട്ടുള്ളൊരു സ്കീം ഇപ്പോഴും കൊണ്ടുവന്നിരിക്കുന്നത്, നാഷണൽ മിഷൻ ഫോർ എഡിബിൾ ഓയിൽ ആൻഡ് ഓയിൽ പാം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി മാത്രം വെച്ചിരിക്കുക. ആ സ്കീം ഇങ്ങനെ ഉണ്ട്, എന്താണ് അതിൻ്റെ മിഷൻ, എന്താണ് അത്ര എത്ര രൂപ സ്പെൻഡ് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് കൂടെ മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ന്യൂസ്. അപ്പോഴേ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഷുവറായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.